ഇത് ലിബർ ഓഫീസ് ഇംപ്രസിൽ തയ്യാറാക്കിയ ഒരു സ്ലൈഡ് ഷോ. ആപ്ലിക്കേഷൻ ഓഫീസ് ലിബർ ഓഫീസ് ഇംപ്രസ് ഓപ്പൺ ചെയ്യുക. ഒരു സ്ലൈഡ് സെലക്ട് ചെയ്യുക. നമുക്കാവശ്യമായ ടൈറ്റിൽ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുന്നതിന് അതിനകത്ത് ഡബിൾ ക്ലിക്ക് കൊടുക്കണം. നേച്ചർ എന്ന് ടൈപ്പ് ചെയ്തു. അതിനാവശ്യമായ പിക്ചേഴ്സ് ഇവിടെ കൊണ്ടുവരണം. ഇൻസേർട്ട് ഇമേജ് എടുക്കുക. ഇവിടെ ഡെസ്ക് ടോപ്പിൽ നേച്ചർ എന്ന ഫോൾഡറിലാണ് ആവശ്യമായ ഇമേജുകൾ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലാപ്ടോപ്പിൽ എവിടെയാണോ ഇമേജ് സെലക്ട് ചെയ്തിരിക്കുന്നത് അവിടെ ചെന്ന് ആ പിക്ചേഴ്സ് സെലക്ട് ചെയ്യുക. ഒന്ന് സെലക്ട് ചെയ്തു, ഓപ്പൺ ചെയ്തു. ഇനി നമുക്കിത് ഇവിടെ ആവശ്യമായ രീതിയിൽ വലിപ്പം കൂട്ടിക്കൊടുക്കാം. ഈ കാണുന്ന നീല ബട്ടൺ വരുന്ന ഭാഗം മൗസ് പോയിൻ്റ് ആരോ കീ വരുമ്പോൾ നമുക്കത് ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടിക്കൊടുക്കാവുന്നതാണ്. കൈയടയാളം വരുന്ന സമയത്ത് മുകളിലോട്ടോ താഴോട്ടോ പിടിച്ച് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഇവിടെ ഡബിൾ ആരോ കീ വരുമ്പോൾ നമുക്കതിനെ താഴോട്ട് വലിപ്പം കൂട്ടിക്കൊടുക്കാം. ഇവിടെ മുകളിലോട്ട് വലിപ്പം കൂട്ടാം. കർവ് അടയാളം വരുന്നത് മുകളിലോട്ടോ താഴോട്ടോ സൈഡിലോട്ടോ തിരിക്കാൻ വേണ്ടിയുള്ളതാണ്. നീല മാറി മഞ്ഞ കളർ വരുമ്പോഴാണ് കർവ് അടയാളം വരുന്നത്. ഇനി ഇവിടെ ഇത് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്ന് അറേഞ്ച് ബ്രിങ് ടു ഫ്രണ്ട് ബ്രിങ് ടു ബാക്ക്. ഞാനിപ്പോൾ സെലക്ട് ചെയ്ത ഈ പിക്ചർ ആയതുകൊണ്ട് പിക്ചറിനെ ഞാൻ ബാക്കിലോട്ട് സെൻഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? താഴെ എഴുതിയിരിക്കുന്ന നേച്ചർ എന്ന ആ ഒരു സെലക്ഷൻ പിക്ചറിന് മുകളിലോട്ട് വന്നു, പിക്ചർ അടിയിലും പോയി. ഇനി നേച്ചറിനെ നമുക്ക് ഒരു പർട്ടിക്കുലർ സ്ഥാനത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. ഇപ്പോൾ നേച്ചറിൻ്റെ കളർ നീലയായതുകൊണ്ട് അത് അത്ര അട്രാക്റ്റീവ് അല്ല. കളർ മാറ്റിക്കൊടുക്കാം. നേച്ചർ ടൈപ്പ് ചെയ്തത് സെലക്ട് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ക്യാരക്ടർ എടുക്കുക. ഇവിടെ ഇതാണ് കൊടുക്കേണ്ടത്. സൈസ് വലുതാക്കാം. ഇനി സ്റ്റൈല് ബോൾഡാക്കാം. ഫോണ്ട് എഫക്റ്റ് കളർ കുറച്ചുകൂടി ഡാർക്ക് കളർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ആ ഒരു സ്ലൈഡ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലൈഡ് ഒരു ടൈറ്റിൽ കൊടുക്കാം. സേവ് നേച്ചർ എന്ന് കൊടുത്തു. അതിൻ്റെ കളർ മാറ്റിക്കൊടുക്കാം. സെലക്ട് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് എടുക്കുക. ക്യാരക്ടർ എടുക്കുക. ഫോണ്ട് കളർ നമുക്ക് ഒരേ കളർ തന്നെ കൊടുത്തു പോവാം. ഫോണ്ടിൻ്റെ തിക്നെസ് ബോൾഡാക്കി. ഇനി ഇതിനകത്ത് അല്ലാതെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സെലക്ഷൻ പോവും. ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ ആ പോയിൻറ്റും പോവും. ഇൻസേർട്ട് അനദർ പിക്ചർ. ഇനി അതിൻ്റെ വലിപ്പം കൂട്ടി കൊടുക്കാം. അടുത്തൊരു സ്ലൈഡ് ഇതിൽ കൂടി ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ താഴെ കൊണ്ടുവന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു സ്ലൈഡ് ഇൻസേർട്ടാവും. ക്ലിക്ക് ചെയ്ത് ബാക്ക് സ്പേസ് അടിച്ചു, പോയിൻ്റ് മാറ്റി അടുത്തൊരു ഇമേജ് കൊണ്ടുവന്നു ഓപ്പൺ ചെയ്തു. ഇമേജിൻ്റെ വലിപ്പം പ്രൊട്ടക്റ്റ് അവർ പ്ലാന്റ്സ് എന്ന് ടൈപ്പ് ചെയ്തു. ഇനി അതിൻ്റെ കളറൊന്ന് മാറ്റിക്കൊടുക്കാം. സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ക്യാരക്ടർ എടുക്കാം, അല്ലെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഫോർമാറ്റിനകത്ത് പോയി ക്യാരക്ടർ എടുക്കാം. ഓക്കെ, ഇനി നമുക്കാവശ്യം ഈ പിക്ചറിന് പുറത്ത് നേരത്തെ ടൈപ്പ് ചെയ്തർ വരണം. അതിനായി നമുക്കിവിടെ അറേഞ്ച് കൊടുക്കാം. അറേഞ്ച് ബ്രിങ് ടു ബാക്ക്. ഇപ്പോൾ ആ ടൈപ്പ് ചെയ്തർ വെളിയിൽ വന്നു. ഇനി നമുക്ക് ആ ടൈപ്പ് ചെയ്തറിനെ സെലക്ട് ചെയ്യുക. അതിന് ആവശ്യമായ സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കുക. ഇതിൻ്റെ കളർ കുറച്ചുകൂടി മാറ്റി കൊടുക്കാം. ഫോർമാറ്റ് ക്യാരക്ടർ
ഡാർക്ക് കളർ കൊടുത്തു. ഓക്കെ, ഇനി അടുത്ത ഒരു സ്ലൈഡും കൂടെ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഒന്നും കൂടെ കൊണ്ടുവരാം. വലിപ്പം കൂട്ടാനായിട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഡബിൾ ആരോ വരുമ്പോഴാണിത് മുകളിലോട്ടും താഴോട്ടും കൊണ്ടുപോകേണ്ടത്. ആൾ ആനിമൽസ് ആർ അവർ ഫ്രണ്ട്. റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ക്യാരക്ടർ എടുത്തു, കളർ ചേഞ്ച് ചെയ്തു, ഓക്കെ കൊടുത്തു. ഇനി ഇതിൻ്റെ അടിയിൽ വേറൊരു പിക്ചറുണ്ട്, അതിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ അറേഞ്ച് കൊടുത്തു, ഈ പിക്ചർ ബാക്കിലോട്ട് സെൻറ്റ് ബാക്ക് കൊടുത്തു, അടിയിലത്തെ പിക്ചർ മുകളിലായി. ഇനി ഈ പിക്ചറിനെ നമുക്ക് സെലക്ട് ചെയ്യുക, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവന്ന് വയ്ക്കുക. ഇവിടെ വെച്ചാൽ കൊള്ളാം. സത്യത്തിൽ ഈ പിക്ചർ ഇതിനകത്ത് ആവശ്യമില്ല, അതിൻ്റെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ 4 സ്ലൈഡായി. ഇനി നമുക്ക് ഈ സ്ലൈഡിന് ഒന്നാമത്തെ സ്ലൈഡ് മുതൽ ആനിമേഷൻ കൊടുത്ത് പോവാം. ഈ ഒരു സ്ലൈഡ് സെലക്ട് ചെയ്തു, ഇവിടെ പ്ലസ് കൊടുക്കണം. അപ്പോൾ ഈ നേച്ചർ എന്ന സ്ലൈഡാണ്, നേച്ചർ എന്ന ഈ സെലക്ഷനാണ് ഇവിടെ റൈറ്റ് സൈഡിൽ വന്ന് കിടക്കുന്നത്. അതിന് പറ്റിയ ഒരു എഫക്റ്റ് കൊടുക്കുക. ഏത് എഫക്റ്റാണോ കൊടുക്കുന്നത് അതിവിടെ ഇങ്ങനെ കാണിക്കും. നമുക്ക് മാറ്റി കൊടുത്ത് നോക്കാം. കൊടുക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ഏത് രീതിയിലാണ് നേച്ചർ എന്നെഴുതിയത് വരുന്നതെന്ന്. ഓക്കെ, ഇപ്പോൾ ഇത് സെലക്ട് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഈ പിക്ചർ, ഈ വെളിയിലത്തെ പിക്ചർ സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കുക. ഇങ്ങനെയായിരിക്കും ആനിമേഷൻ സമയത്ത് വരിക. മൗസ് ക്ലിക്കിൽ വേണോ ആഫ്റ്റർ പ്രീവിയസ് വേണമോ എന്നുള്ളതാണ്. പ്രീവിയസിന് ശേഷം കൊടുക്കാം. ഇപ്പോൾ സ്ലൈഡ് ഷോയിലെ ആനിമേഷൻ ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്ലൈഡിൻ്റെ ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ സ്ലൈഡ് എടുക്കുക, സെലക്ട് ചെയ്യുക, ഇവിടെ പ്ലസ് ചിഹ്നം കൊടുക്കുക. ആ ഒരു സെലക്ഷൻ ഇവിടെ വന്ന് ഇനി അതിന് പറ്റിയ ഒരു എഫക്റ്റ് കൊടുക്കുക. ഈ ഒരു എഫക്റ്റ് കൊടുക്കാം. ആഫ്റ്റർ പ്രീവിയസ്, പ്രീവിയസിന് ശേഷം. ഇനി ഓട്ടോമാറ്റിക് പ്രിവ്യൂ നമുക്കിവിടെ കാണാൻ. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡ് കൊടുക്കാം. അതിലാദ്യം സെലക്ഷൻ ക്ലിക്ക് ചെയ്തു, പിക്ചർ സെലക്ട് ചെയ്തു, ആഡ് കൊടുത്തു. എല്ലാം ആഫ്റ്റർ പ്രീവിയസ് കൊടുക്കുമ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരും. ഇത് വരുന്ന ഡയറക്ഷൻ വെർട്ടിക്കലോ ഡയഗണലോ ആക്കി കൊടുക്കാം. പ്ലേ ചെയ്ത് നോക്കാം. ഇനി അടുത്ത സ്ലൈഡ് ആഡ് കൊടുക്കുക, ഒരു എഫക്റ്റ് കൊടുക്കുക. ഈ ഒരു സെലക്ഷനാണ് റൈറ്റ് സൈഡിൽ വന്നത്, അത് സെലക്ട് ചെയ്തിട്ട് ആഫ്റ്റർ പ്രീവിയസ് കൊടുക്കുക. അടുത്തത് സെലക്ട് ചെയ്ത് ആഡ് കൊടുത്ത് അതിനും ഒരു എഫക്റ്റ് കൊടുത്തു, ആഫ്റ്റർ പ്രീവിയസ് കൊടുത്തു. ഇതിനകത്ത് ഇത്രയും എഫക്റ്റുകളുണ്ട്, ഓരോന്നായിട്ട് നിങ്ങൾ ചെയ്തു നോക്കണം. ഓക്കെ, ഇനി ആദ്യം മുതൽ നോക്കാം. ഈ വോൺ ക്ലിക്ക് കിടക്കുന്നിടമെല്ലാം മാറ്റി ആഫ്റ്റർ പ്രീവിയസ് കൊടുത്താൽ മാത്രമേ മൗസ് ഉപയോഗിക്കാതെ തന്നെ നമുക്കിത് മാറി കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ സ്ലൈഡായിട്ട് ഇതേപോലെ സെലക്ട് ചെയ്ത് ഇവിടെ ഓരോന്നും സെലക്ട് ചെയ്ത് ആഫ്റ്റർ പ്രീവിയസ് ആക്കി കൊടുക്കുക. ഓക്കെ, എല്ലാം ആഫ്റ്റർ പ്രീവിയസ് ആയി. ഇനി നമുക്ക് കൊടുക്കേണ്ടത് സ്ലൈഡ് ട്രാൻസിഷൻ കൊടുക്കാം. അതായത് ഒരു സ്ലൈഡിൽ നിന്നും രണ്ടാമത്തെ സ്ലൈഡിലോട്ട് മാറുമ്പോൾ ഉള്ള എഫക്റ്റാണ് സ്ലൈഡ് ട്രാൻസിഷൻ. ഇപ്പോൾ നമ്മൾ ചെയ്തത് ഒരു സ്ലൈഡിനകത്ത് തന്നെ ഒന്നിലധികം കണ്ടൻറ്റ് അതിനകത്തുണ്ട്, അത് ഓരോന്നും എങ്ങനെ അപ്പിയർ ചെയ്യണം എന്നുള്ളതാണ് ആനിമേഷൻ. അതിൻ്റെ എഫക്റ്റ് ആനിമേഷൻ എഫക്റ്റാണ് കൊടുത്തത്.
ഇനി കൊടുക്കാൻ പോകുന്നത് ഒരു സ്ലൈഡിൽ നിന്നും രണ്ടാമത്തെ സ്ലൈഡിലോട്ട് മാറുമ്പോൾ എന്ത് എഫക്റ്റാണ് അവിടെ വരേണ്ടത്. അതിന് സ്ലൈഡിൽ സ്ലൈഡ് ട്രാൻസിഷൻ കൊടുക്കുക. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ ട്രാൻസിഷൻ വന്ന് കിടക്കും. ഇത് കൊടുത്താൽ ഈ രീതിയിൽ ഓരോ സ്ലൈഡും മാറും. ഇനി ഇപ്പോൾ ഇത് കൊള്ളാമെന്ന് തോന്നുന്നു. ഈ ഒരു എഫക്റ്റ് സർക്കിൾ കൊടുത്ത് ഇവിടെ എല്ലാ സ്ലൈഡിനും സൗണ്ട് വേണം. അപ്പോൾ സൗണ്ട് കൊടുക്കണം. ഇവിടെ വോൺ മൗസ് ക്ലിക്ക് മാറ്റി ഓട്ടോമാറ്റിക് ആഫ്റ്റർ കൊടുക്കുക. അപ്ലൈ ട്രാൻസിഷൻ ടു ആൾ സ്ലൈഡ് കൊടുക്കുന്ന മുമ്പേ നമുക്കിവിടെ സൗണ്ടും കൂടെ കൊടുക്കാം. നോ സൗണ്ട് എന്നുള്ളത് മാറ്റിയിട്ട് നോ സൗണ്ടിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ ഇത്രയും സൗണ്ട് ആട്ടോ ഈ സിസ്റ്റത്തിൽ തന്നെയുണ്ട്. ഞാൻ ഈ സിസ്റ്റത്തിലെ സൗണ്ട് അല്ലാതെ ഞാൻ സേവ് ചെയ്തിട്ടേക്കുന്ന ഒരു സൗണ്ട് കൊടുക്കാൻ പോവുകയാണ്. പറ്റിയൊരു സൗണ്ട് ഓപ്പൺ ചെയ്യും. ഓക്കെ, ഇനി ഈ സൗണ്ട് എല്ലാത്തിലും ഓട്ടോമാറ്റിക് പ്രിവ്യൂ അപ്ലൈ ട്രാൻസിഷൻ ടു ആൾ സ്ലൈഡ് പ്ലേ ചെയ്ത് നോക്കാം. ഇനി ഒന്ന് സ്ലൈഡ് ഷോ കണ്ട് നോക്കാം. ഇതിപ്പോൾ ഓരോന്നായിട്ട് ഓരോ എഫക്റ്റും ചെയ്ത് നോക്കി ഏതാണ് നമ്മുടെ പ്രസൻറ്റേഷന് അനുയോജ്യമായ എഫക്റ്റ് എന്ന് കണ്ടുപിടിച്ച് ആ എഫക്റ്റും ആ സൗണ്ടും അതിന് പറ്റിയ സ്ലൈഡ് ട്രാൻസിഷനും നൽകി പ്രസൻറ്റേഷൻ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് പഠിച്ചത് സ്ലൈഡ് ട്രാൻസിഷൻ കൊടുക്കാൻ ആദ്യം മുതൽ അവസാനം വരെയുള്ള സ്ലൈഡിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാൻ. ഒരിക്കൽ കൂടെ പറയാം, സ്ലൈഡിൽ സ്ലൈഡ് ട്രാൻസിഷൻ കൊടുത്ത് ഇവിടെ സ്ലൈഡിനുള്ള ട്രാൻസിഷൻ എഫക്റ്റ് കൊടുക്കുക. തുടർന്ന് സൗണ്ട് അതർ സൗണ്ട് എടുത്താൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള സൗണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള സൗണ്ട് കൊടുക്കാം. ഇനി ഓട്ടോമാറ്റിക്കൽ ആഫ്റ്റർ കൊടുക്കണം. അപ്ലൈ ട്രാൻസിഷൻ ടു ആൾ സ്ലൈഡ് കൊടുക്കണം. പിന്നെ പഠിച്ചത് ഒരു സ്ലൈഡിലെ തന്നെ ആനിമേഷൻ കൊടുക്കാനാണ്. അതിന് സ്ലൈഡ് ക്ലിക്ക് ചെയ്യുക. ആനിമേഷൻ ഈ റൈറ്റ് സൈഡിലെ ഈ ഒരു സെറ്റിംഗ് ബട്ടണിൽ ആനിമേഷൻ എന്ന ഓപ്ഷൻ എടുക്കുക. അതിനകത്ത് ഓരോന്നായി സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കുക. അപ്പോൾ കൊടുക്കേണ്ട ആനിമേഷൻ്റെ ആ ഒരു സെലക്ഷൻ വരും. അത് ഓരോന്നും ക്ലിക്ക് ചെയ്ത് താഴെ എഫക്റ്റ് കൊടുക്കുക. ഇതും നമുക്ക് മൗസ് ക്ലിക്ക് കൊടുക്കാം, ആഫ്റ്റർ പ്രീവിയസ് കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്യുക. സ്ലൈഡ് ഷോ സ്റ്റാർട്ട് ഫ്രം ഫസ്റ്റ് സ്ലൈഡ് എടുക്കാം, അല്ലെങ്കിൽ സ്റ്റാർട്ട് ഫ്രം കറണ്ട് സ്ലൈഡ് എടുക്കാം. ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ സ്ലൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യത്തെ രണ്ട് സ്ലൈഡിൻ്റെ പ്രസൻറ്റേഷൻ വേണ്ട എങ്കിൽ സ്റ്റാർട്ട് ഫ്രം കറണ്ട് സ്ലൈഡ് എടുക്കാം. ഓക്കെ, അല്ലേ, ആദ്യം മുതൽ വേണമെങ്കിൽ സ്റ്റാർട്ട് ഫ്രം ഫസ്റ്റ് സ്ലൈഡ് എടുക്കാം. ഈ രണ്ട് സ്ലൈഡിന് രണ്ടാമത് ഇവിടെ പറഞ്ഞു തരാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോൾ എഫക്റ്റ് മാറ്റിക്കൊടുത്തത് കൊണ്ടാണ്, ഈ സ്ലൈഡ് ട്രാൻസിഷൻ മാറ്റിക്കൊടുത്തത് കൊണ്ടാണ് ഇവിടെ സർക്കിളിന് പകരം ക്യൂബ് കൊടുത്ത്. അത് എല്ലാ സ്ലൈഡിലോട്ടും കൊടുത്തില്ലായിരുന്നു, ആ രണ്ടിനത്തിന് മാത്രമേ കൊടുത്തുള്ളൂ. അതുകൊണ്ടാണ് അത് രണ്ടും ക്യൂബായിട്ട് അത് അപ്ലൈ ടു ആൾ സ്ലൈഡ് കൊടുത്തിട്ട് നോക്കാം.
ഓക്കെ, പ്രസൻറ്റേഷന് അത്യാവശ്യം വേണ്ട ബേസിക് സംഗതികളായെന്ന് കരുതുന്നു. ഇതിൻ്റെ തുടർന്ന് വരുന്ന ഭാഗം ഉടനെ തന്നെ വീഡിയോ ഇടുന്നതാണ്. താങ്ക് യു.